ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ. കേട്ടോ. അജ്ഞാനം കാണാൻ പറ്റുന്നില്ലേ? കാണാം. ഓക്കെ. കാണാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം സ്വയം രൂപഗതാമഹ്യം സദാനീസപദാന്തികം വന്ദേഹം ശ്രീഗുരോ പദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സാഗ്രജാതം സാംസജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമാചാര്യപാദായ നിതായനേ ഗൗരകഥാദാമോദായ രാമചാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശോപദേശധാരിണേ. നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് 30ാമത്തെ ശ്ലോകമാണ് തുടങ്ങേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകമാണ് കേട്ടോ ഇന്ന് തുടങ്ങുന്നത്. ഇതിനു മുമ്പ് നമ്മള് സൂത ഗോസ്വാമി, എല്ലാവരും നൈമിഷാരണ്യത്തില് സൂത ഗോസ്വാമിയും ഒരുപാട് ഋഷിമാരും അവിടെ വന്നിട്ടാണ് 1000 വർഷത്തെ യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് അല്ലെ, യാഗങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോ സൂത ഗോസ്വാമിയുടെ അടുത്ത് ഭാഗവതത്തെ കുറിച്ച് ചോദിക്കുകയാണ് ആ ഋഷിമാര്. അപ്പം അദ്ദേഹത്തിൽ നിന്ന് എല്ലാം ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് അവരെ വ്യാസാസനത്തില് വളരെ ആദരവോട് കൂടിയിട്ട് ഇരുത്താണ് ചെയ്യുന്നത്. അതിനുശേഷം വ്യാസാസനത്തിൽ ഇരിക്കാനുള്ള സുഖദേവ ഗോസ്വാമിയുടെ യോഗ്യതകളെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് അല്ലെ. അപ്പൊ എന്താണ് ആദ്യത്തെ പറഞ്ഞത്? ശുദ്ധഭക്തനാണ്. അതുപോലെ തന്നെ പരമ്പരയിൽ കൂടി എല്ലാ വേദങ്ങളെ കുറിച്ചിട്ടും പുരാണങ്ങളെ കുറിച്ചുള്ള അറിവ് സമ്പാദിച്ച ആളാണ്. അതുപോലെ വ്യാസദേവരെ കുറിച്ചിട്ട് അവർക്ക് പൂർണ്ണമായിട്ടും അറിയാം. മാത്രമല്ല അത്രയും വിനയാന്വിതനായിട്ടാണ് എല്ലാ ഗുരുക്കളെ അത്രയും ബഹുമാനത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം എന്താ പറയാ ബഹുമാനത്തോട് കൂടിയിട്ടാണ് ഗുരുക്കന്മാരുടെ അടുത്ത് അവർ പെരുമാറിയിരുന്നത്. അത്രയും എന്താ പറയാ വിനീത ഒരു ശിഷ്യനായിരുന്നു സുധ ഗോസ്വാമി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഗുരുക്കൾക്കും അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ എല്ലാ അനുഗ്രഹങ്ങളും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഗുരുവിന്റെ കാരുണ്യം ഇല്ലാണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒരിക്കലും നമ്മൾക്ക് പ്രാവർത്തികമാക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത് അല്ലെ. ഒരു ഗുരുവിന്റെ അനുഗ്രഹം വേണം. നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, അത് എന്താണ് ഗുരുവിന്റെ ഒരു അനുഗ്രഹത്തോട് കൂടിയിട്ട് വേണം പഠിക്കണമെങ്കിൽ എന്നുള്ളതാണ് അവിടെ പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഇത് എല്ലാവരും മ്യൂട്ടിലിരിക്കും കേട്ടോ, എന്നാലാണ് എല്ലാവർക്കും കേൾക്കാൻ സാധിക്കുള്ളൂ. ഡിസ്റ്റർബൻസ് വരുന്നുണ്ട് ആരെയോ ഒരു ഫോണിൽ നിന്ന്, അതുകൊണ്ടാണ് പറയുന്നത്. തത്ര തത്ര സായുഷ്മൻ ഭവതായദ്വി നിശ്ചിതം പുംസാമേകാന്തശ്രേയ തന്ന സംശിതു മർഹസി. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? തത്ര തത്ര സായുഷ്മൻ, അങ്ങ് വിവർത്തനം ശ്രീല പ്രഭാത് കി ജയ്. ആകയാൽ അങ്ങ് ദീർഘായുഷ്മാനായിക്കൊണ്ട് സാമാന്യ ജനങ്ങൾക്ക് ആത്യന്തിക ക്ഷേമം നൽകുന്നതിനായി അങ്ങ് നിരൂപിച്ചിരിക്കുന്നത് എങ്ങനത്തോ അതിന് ഏറ്റവും സരളമായ രീതിയിൽ ഞങ്ങൾക്ക് വിവരിച്ചു തരുവാൻ ധൈര്യമുണ്ടായാലും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ എന്താ പറയുന്നത്? അവര് അങ്ങ് ദീർഘായുസ്സായിട്ട് ഇരുന്ന് കഴിഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്നുള്ളതാണ് അവര് ഇവിടെ പറയുന്നത്, സാമാന്യ ജനങ്ങൾക്ക്. അപ്പം
ആകയാൽ അങ്ങ് ദീർഘായുഷ്മാനായിക്കൊണ്ട് അങ്ങേക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നുള്ളത് ആദ്യം തന്നെ എല്ലാവരും വിഷ് ചെയ്യുകയാണ് അവിടെയുള്ള ആൾക്കാര്. എന്നിട്ടോ സാമാന്യ ജനങ്ങൾക്ക് ആത്യന്തിക ക്ഷേമം നൽകുന്നതായി അങ്ങ് നിരൂപിച്ചിരിക്കുന്നത് എന്തോ അത് ഏറ്റവും സരളമായ രീതിയിൽ ഞങ്ങൾക്ക് വിവരിച്ചു തരുവാൻ ദയവുണ്ടായാലും. അപ്പൊ എന്താ പറയുന്നത്, അങ്ങ് വലിയ പണ്ഡിതനാണ്, സംസ്കൃത പണ്ഡിതനൊക്കെയാണ്. അപ്പൊ അങ്ങേക്ക് സുധ ഗോസ്വാമി പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിരിക്കാം. പക്ഷേ ഞങ്ങൾക്ക് അത്രയും അറിവൊന്നുമില്ല. അവർ അത്രയും വിനീതരായിട്ടാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഏറ്റവും ലളിതമായിട്ട് ഉള്ള രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. അതായത് ഓവറായിട്ട് പാണ്ഡിത്യമുള്ള രീതിയിലല്ല, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവുന്ന രീതിയിൽ, ഏതൊരാൾക്കും വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ, പഠിക്കാൻ സാധിക്കുന്ന രീതിയിൽ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറയുകയാണ് അവിടെ ഇരിക്കുന്ന മുനിമാരൊക്കെ. ഭാവാർത്ഥം: ഭഗവത്ഗീതയിൽ ആചാര്യോപാസനം നിർദ്ദേശിച്ചിരിക്കുന്നു. ആചാര്യന്മാരും ഗോസ്വാമിമാരും പൊതുജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള ചിന്തയിൽ, വിശേഷിച്ചും ആത്മീയ ക്ഷേമത്തിനായുള്ള ചിന്തയിൽ സദാ മുഴുകിയിരിക്കുന്നു. ആത്മീയ ക്ഷേമം ഉണ്ടായാൽ സ്വയമേവ ഭൗതിക ക്ഷേമവും വന്നു ചേരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ആചാര്യോപാസന ആണ്. അതായത് ഒരു ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ഗുരുവിന്റെ അടുത്ത് പോയി താമസിച്ച്, നമ്മൾക്ക് കൃഷ്ണനെ അറിയാലോ, സാന്ദീപനമൂർത്തിയുടെ അടുത്താണ്. എന്നിട്ട് ഗുരുദക്ഷിണ അവരും, അതുമല്ല ആ ഗുരുവിന് വേണ്ടിയുള്ള എല്ലാ സേവനങ്ങളും അവർ ചെയ്യുന്നത് ആ സമയത്ത്. അതിനുശേഷം എന്താണ്, അവസാനം വിദ്യാഭ്യാസം അവസാനിക്കുമ്പോ ഗുരു എന്താണ് പറയുന്നത്, ഒരു ഗുരുദക്ഷിണയുടെ അവർ കൊടുക്കും. അങ്ങനെയാണ് പൊതുവെ, അല്ലെ? അപ്പൊ ഇവിടെ എന്താണ്, അതാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. അപ്പൊ നമ്മളൊരു ആത്മീയ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നത് പോലെയല്ല. പൂർണ്ണമായിട്ടുള്ള ശരണാഗതി ഉണ്ടാവണം, പൂർണ്ണമായിട്ടുള്ള വിശ്വാസം ഉണ്ടാവണം. ആദ്യം നമ്മൾക്ക് വേണ്ടത് വിശ്വാസമാണ്. അപ്പൊ നമ്മളൊരു ഗുരുവിന്റെ അടുത്ത് പോകുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ അതേപടി അംഗീകരിക്കാനും സ്വീകരിക്കാനും നമുക്ക് ഡൗട്ടുകൾ വരാം. ഡൗട്ടുകൾ വരുമ്പോൾ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അല്ലാതെ വന്നിട്ട് ഒരു സ്പെക്കുലേഷൻ, ശരിക്കും ഇവർക്ക് വിവരം ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തോട് കൂടിയിട്ട് നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ, ഈ ഭഗവത്ഗീത എന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഭാഗവതം നമ്മൾ പറയുന്നുണ്ട്, അത് ആരോ എഴുതിയ പുസ്തകമല്ലേ, ആർക്കും അറിയാം ഇതൊക്കെ കറക്റ്റ് ആണെന്ന്. ഇപ്പൊ നമ്മളൊരു ഫിക്ഷൻ നോവൽ എഴുതുന്നത് പോലെ, ഒരു ക്രൈം നോവൽ എഴുതുന്നത് പോലെ, അതും അവരുടെ തിങ്കിങ്ങിൽ നിന്ന് എഴുതിയതായിക്കൂടെ എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് ഈ ഭഗവത്ഗീത ഭാഗവതം നമ്മൾ സമീപിക്കണമെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ടാണ് ആചാര്യോപാസനം എന്ന് പറയുന്നത്. ഒരു ശുദ്ധനായിട്ടുള്ള ആചാര്യന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലെ? സുധാ ഗോസ്വാമിയുടെ ഗുണങ്ങളൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അവരെന്തായിരിക്കണം? ശുദ്ധനായിരിക്കണം. അതുപോലെ തന്നെ പക്ഷഭേദം ഉണ്ടാവാൻ പാടില്ല, വിവേചനം ഉണ്ടാവാൻ പാടില്ല. പഠിക്കാൻ വരുന്ന അവരുടെ അടുത്തുള്ളത് അവരെല്ലാവരെയും സമഭാവനയോടെ കാണുന്ന ആൾക്കാരായിരിക്കണം. അതുപോലെ തന്നെ എല്ലാ പുരാണങ്ങളെ കുറിച്ചും വേദങ്ങളെ കുറിച്ചും അവർക്ക് വിവരം ഉണ്ടാവണം. വേദത്തിന്റെ അന്തം കണ്ടവനായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ആചാര്യന്റെ കയ്യിൽ നിന്ന് നമ്മൾ എന്താ വേണ്ടത്? ത്രിനാദപി സുനിച്ചേന, അത്രയും നമ്മൾ ആരുമല്ല എന്നുള്ള ഭാവത്തോടുകൂടി, നമ്മൾക്ക് ഒന്നും അറിയില്ല, എന്തായാലും എനിക്ക് പറഞ്ഞു തരൂ എന്നുള്ള ഭാവത്തോടു കൂടി, അങ്ങ് എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള ഭാവത്തോട് കൂടിയിട്ട് വേണം ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിക്കാനായിട്ട്. അതാണ് ആചാര്യോപാസന എന്ന് പറയുന്നത്. അപ്പൊ ഒരു ആചാര്യൻ എപ്പോഴും നമ്മൾ ചെല്ലുമ്പോഴാണ്, ഇപ്പൊ നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾക്ക് നോക്കിയാൽ അറിയാം, കാർപ്പണ്യദോഷോപഹത സ്വഭാവക എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകം ഉണ്ട്. അവിടെ അർജുനൻ വന്നു കഴിഞ്ഞിട്ട് ആചാര്യന്റെ കാൽക്കൽ വീഴാണ്. എങ്ങനെ എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കൂ, എനിക്ക് എന്താണ് എന്റെ ബുദ്ധി മരവിച്ചിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല, യുദ്ധം ചെയ്യണോ വേണ്ടെന്ന് അറിയില്ല. അതിന് 5 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? എനിക്ക് യുദ്ധം ചെയ്യേണ്ടാത്തതിന് അപ്പോ പറഞ്ഞിരുന്നു. അപ്പൊ പൂർണ്ണമായിട്ടും ഒരു ശിഷ്യത്വം സ്വീകരിച്ചതിന് ശേഷമാണ് ഭഗവാൻ ഒരു ഗുരു എന്നുള്ള ലെവലില് അർജുനനെ ഉപദേശിക്കാൻ തുടങ്ങുന്നത്. അതുമല്ല, അവസാനം എന്താണ് പറയുന്നത്? ഏറ്റവും അവസാനം എന്താണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്? ഞാൻ ഇപ്പൊ നിനക്ക് അറിയേണ്ട ജ്ഞാനമൊക്കെ ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാണ് വേണ്ടത് എന്നുള്ളത് നിനക്ക് തീരുമാനിക്കാം എന്നാണ് പറഞ്ഞത്. എന്താണ് ഭഗവാൻ പറഞ്ഞത്? നീ എന്തെങ്കിലും പോയി യുദ്ധം ചെയ്യുക അർജുന എന്നല്ല പറഞ്ഞത്. യുദ്ധം ചെയ്യണം എന്നുള്ളതാണ് ഒപ്പീനിയൻ എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിലും ഇനി നിന്റെ ചോയ്സ് ആണ് അർജുന എന്നാണ് പറയുന്നത്. അതാണ് ഒരു യഥാർത്ഥ ആചാര്യൻ. എല്ലാം പറഞ്ഞു കൊടുക്കുന്നു, അതിനുശേഷം നമ്മളുടെ സ്വാതന്ത്ര്യത്തിനാണ് വിടുന്നത്. അപ്പൊ ആ ഒരു രീതിയിലായിരിക്കണം എപ്പോഴും ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. അത് ഗുരു കൊടുക്കുന്നു, ശിഷ്യൻ വാങ്ങുന്നു. അവിടെ വന്ന ഒരു ബിസിനസ് രീതിയിലല്ല, ഞാൻ ഇന്നതൊക്കെ പറഞ്ഞു അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് നീ പ്രവർത്തിക്കൂ എന്നുള്ളതല്ല. ദർ ഇസ് നോ ഫോഴ്സിങ്. അവിടെ ഒരു ഫോഴ്സിങ് അവിടെ വരുന്നില്ല അല്ലെ? അപ്പൊ അങ്ങനെയാണ് ഒരു യഥാർത്ഥ എന്താണ് ഗുരു ശിഷ്യ ബന്ധം എന്ന് പറയുന്നത്. അപ്പൊ പിന്നെന്താണ് പറയുന്നത്? അപ്പൊ അന്നത്തെ ആചാര്യന്മാരും ഗോസ്വാമിമാരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരായിരുന്നു? എല്ലാവരുടെയും ക്ഷേമത്തിനുള്ള ചിന്തയില്, ആത്മീയ ക്ഷേമത്തിനുള്ള, മറ്റുള്ളവർക്ക് എന്ത് നല്ലത് വരണം എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള നല്ല കാര്യങ്ങളെക്കാൾ കൂടുതൽ ആത്മീയമായിട്ട് അവരെ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാം, അവരെ എങ്ങനെ ഭഗവത് ചിന്തയിൽ കൊണ്ടുവരാം എന്നുള്ളതായിരുന്നു അവരുടെ ചിന്ത മുഴുവനും.
ആത്മീയ ക്ഷേമം ഉണ്ടായാൽ സ്വയമേവ ഭൗതിക ക്ഷേമവും വന്നു ചേരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ആത്മീയതയിൽ നമുക്ക് ക്ഷേമം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഭൗതിക ആഗ്രഹങ്ങൾ കുറയും. ആൻഡ് രണ്ടാമത്തെ കാര്യം എന്താണ്? ഭൗതിക ക്ഷേമവും ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കോളും, ഭഗവാൻ ഏറ്റെടുത്തോളും. അപ്പൊ നമ്മളുടെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ, നമുക്ക് ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ തരും. ഇപ്പൊ സുദാമ ഭഗവാന്റെ അടുത്ത് പോയി എന്തെങ്കിലും ആവശ്യപ്പെട്ടിരുന്നു. ശരിക്കും സുദാമ ഒന്നും ആവശ്യപ്പെട്ടില്ല, ഭാര്യ പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിലും കൂടി അല്ലെ. എന്നിട്ടോ തിരിച്ചു വരുമ്പോഴേക്കും അവർക്ക് ജീവിക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലെ ഭഗവാൻ. അപ്പൊ ഭഗവാനിൽ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിച്ച ഒരാൾക്ക് തന്റെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയും ചിന്ത എടുക്കേണ്ട ആവശ്യമില്ല, അത് ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളതാണ്. അതിനാൽ സാമാന്യ ജനങ്ങളുടെ ആത്മീയ ക്ഷേമത്തിന് ഉതകുന്ന മാർഗനിർദ്ദേശങ്ങൾ ആത്മീയാചാര്യന്മാർ നൽകുന്നു. കലഹം വിളയാടുന്ന ഈ കലിയുഗത്തിലെ ഇരുമ്പ് യുഗം ജനങ്ങളുടെ അസാമർത്ഥ്യത്തെ ശ്രേഷ്ഠ ഋഷിമാർ മുൻകൂട്ടി കണ്ടു. ഈ യുഗത്തിലെ ജനങ്ങൾ എല്ലാ അർത്ഥത്തിലും ഹതഭാഗ്യരാകയാൽ പ്രകാശിത വേദങ്ങളുടെ ഒരു രത്ന ചുരുക്കം നൽകണമെന്ന് ഋഷിമാർ സൂത ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. അപ്പൊ എന്താ പറയുന്നത്? ഈ യുഗത്തിലെ ആൾക്കാരൊക്കെ ഹതഭാഗ്യരാണ്. അടുത്ത ശ്ലോകം വരും കേട്ടോ അതിന്റെ. എങ്ങനെയാണ് ഈ കലിയുഗത്തിലെ ആൾക്കാര് ഹതഭാഗ്യ, അത് ഒരു ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് 10ാമത്തത്. അപ്പൊ ഈ യുഗത്തിലെ ജനങ്ങള് ഹതഭാഗ്യരാണ്. കാരണം മറ്റുള്ള യുഗങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഈ യുഗത്തിലുള്ള ആൾക്കാർക്ക് തമോ ഗുണം, അതായത് രജോ ഗുണം തമോ ഗുണം കൂടുതലാണ്, സത്വഗുണം വളരെ കുറവുള്ള ആൾക്കാരാണ്. ജനിക്കുമ്പോൾ എല്ലാവരും ഒരുമാതിരി തമോ ഗുണത്തിലാണ്. അതാണ് കലിയുഗത്തിലെ ബ്രാഹ്മണരും കൂടി ശൂദ്രരായിട്ടാണ് ജനിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും എന്താ പറയാ, അവരുടെ ബുദ്ധി ലെവൽ, അതായത് വിവേചന ബുദ്ധി, തെറ്റെന്ത് ശരി എന്ത് എന്ന് തിരിച്ചറിയാനുള്ള കഴിവ് വളരെ കുറവാണ്. അപ്പോ അതുകൊണ്ട് എന്താണ് ഈ പ്രകാശിത, അതിനു വേണ്ടിയിട്ടാണ് ഈ ഋഷിമാർ എന്ത് പറഞ്ഞത്. അപ്പൊ അവിടെ ഇരിക്കുന്ന ഈ 1000 ഋഷിമാർക്ക് വേദങ്ങളെ കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടല്ല അവർ യാഗങ്ങൾ ചെയ്യാൻ വന്നിട്ടുള്ളത്. അവർ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇനി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട്. കലിയുഗത്തിൽ വരുന്ന ആൾക്കാർ അത്രയും ഹതഭാഗ്യരാണ്. അവർക്ക് സംസ്കൃതം പഠിച്ച് ഈ വേദങ്ങൾ മുഴുവൻ പഠിക്കാനുള്ള ബുദ്ധി ഉണ്ടാവില്ല, അവരുടെ ലൈഫിൽ അത്ര സമയം ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് വേണം? ഈ വേദങ്ങളുടെ ഒരു സാരം തരണം. അതായത് നമ്മൾക്കൊരു എന്താ പറയാ, ടാബ്ലറ്റ് എന്ന് പറയില്ലേ, അതായത് എല്ലാത്തിന്റെയും ഒരു സത്ത്, നമ്മൾ ഒരു ടാബ്ലറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത്രയും അസുഖങ്ങൾ മാറുന്ന മാറി, അത് മാറി. അപ്പൊ ഒരു ഭാഗവതം പഠിച്ചതുകൊണ്ട് വേറെ ഏത് വേദങ്ങളും പഠിക്കേണ്ട, ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനുള്ള അറിവ് ലഭിക്കുന്ന മാതിരി. അപ്പം അതുകൊണ്ടാണ് ഇതിനെ അമലപുരാണമാണ്, രത്നസാരമാണ് വേദങ്ങളുടെ എല്ലാം. ഈ രത്ന ചുരുക്കം നൽകണമെന്ന് ഋഷിമാർ സൂത ഗോസ്വാമിയോട് അഭ്യർത്ഥിച്ചു. ജനസമൂഹത്തിന് ആത്യന്തികമായി നന്മ ചേരുന്ന പരമശ്രേയസിനെ കുറിച്ച് മുനിവര്യന്മാർ ആരാഞ്ഞു. അപ്പൊ ഇനി എന്താണ് മുനിവര്യന്മാർ ചോദിക്കുന്നത്? ജനസമൂഹത്തിന് ആത്യന്തികമായി നന്മ നേരുന്ന പരമശ്രേയസ് എന്ത്? അപ്പൊ ആദ്യത്തെ ഇതാണ്. ഇനി പരീക്ഷിത് മഹാരാജാവ് ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ട് അത് വരും. അപ്പൊ ഇവിടെയും അവർ ചോദിക്കുന്നത് ഇത് തന്നെയാണ്. ഈ ജനസമൂഹത്തിന്, ഇനി വരാൻ പോകുന്ന ഈ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നന്മ കിട്ടുന്ന കാര്യങ്ങൾ എന്താണ്, അവർ ആ ശ്രേയസ് എന്താണ് എന്നുള്ളതാണ് മുനിമാര്യന്മാരുടെ ചോദ്യം. കലിയുഗ ജനങ്ങളുടെ ശപിക്കപ്പെട്ട അവസ്ഥ അടുത്ത ശ്ലോകത്തിൽ വിവരിക്കുന്നു. ഇനി ശ്ലോകം 10. പ്രായേണാൽപായുഷാ സഭ്യ കലാവസ്മിൻ യുഗേ ജനാഹ മന്ദാസു മന്ദമതയോ മന്ദഭാഗ്യാഭദ്രുതാഹ. ഇത് ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാര് ബൈഹാർട്ട് ചെയ്യണം കേട്ടോ. ഇത് ആദ്യത്തെ 3 ശ്ലോകങ്ങളും മാതിരി തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണിത്. അപ്പൊ എന്താണ് കലിയുഗത്തിലെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത്? പ്രായേണ അൽപായുഷാ സഭ്യ, എന്താണ്? അല്പായുസായിരിക്കും. പിന്നെന്തോ? കലാവസ്മിൻ, കലിയുഗത്തിലെ ആൾക്കാർക്ക്, യുഗേ ജനാഹ, കലിയുഗത്തിലെ ജനങ്ങൾക്ക് അല്പായുസാണ്. പിന്നെന്താണ്? മന്ദാസുമന്ദമതയോ മന്ദഭാഗ്യ ഉപദ്രുതാഹ. അപ്പൊ അത് എന്താ പറയുന്നത് ഇവിടെ? വിവർത്തനം ശിലാപ്രഭാത് കി ജയ്. അല്ലയോ പണ്ഡിത വര്യ, കളിയാടുന്ന ഈ അയോയുഗത്തിൽ മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണ്. അവർ കലഹപ്രിയരും മടിയന്മാരും വഴി പിഴച്ചവരും നിർഭാഗ്യവന്മാരും ഇതിനെല്ലാം ഉപരി സദാ അസ്വസ്ഥരുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അല്ലയോ പണ്ഡിത വര്യ, കളിയാടുന്ന ഈ അയോയുഗത്തിൽ. അപ്പൊ അയോയുഗം എന്ന് പറയുന്നത് കലിയുഗം. ഓക്കെ, ഈ യുഗത്തില് എന്താണ്? മനുഷ്യർ പൊതുവെ അല്പായുസുക്കളാണ്. അപ്പൊ നമ്മൾക്ക് ഇതിനു മുമ്പ്, ഈ കലിയുഗം തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടാവും എന്താണ്, എങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് ആണ് ഭരിച്ചിരുന്നത്. അപ്പൊ ആ സമയത്ത് പരീക്ഷിത് മഹാരാജാവ് ഇങ്ങനെ പുറത്തു വരുമ്പോ ഈ ഇതിന് വരുമല്ലോ, കാടിലൊക്കെ നായാടാൻ, അങ്ങനത്തായിട്ട് രാജാക്കന്മാര് പൊതുവെ പുറത്തിറങ്ങുമല്ലോ. അപ്പൊ അങ്ങനെ രാജാവ് വരുമ്പോ കാട്ടിന്റെ ഉള്ളിൽ കൂടെ വരുന്ന സമയത്ത് ഒരു എന്താണ്, പശുവിനെ വന്നു കഴിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന ഒരാളെ കാണും. ശരിക്കും കറുത്ത വസ്ത്രങ്ങളൊക്കെ ഉള്ള ഒരു കറുത്ത ഭീകരരൂപയായിട്ടുള്ള ഒരാളാണ്. ആ പശുവിന്റെ ആണെങ്കിൽ 3 കാലുകൾ ഓൾറെഡി ഒടിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു കാല് മാത്രമാണ് ബാക്കിയുള്ളൂ. എന്നിട്ട് ചോദിക്കും എന്താണ് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അയാൾ ഇതാക്കാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് കലിപുരുഷനാണ്
എന്ന് പറയുന്നത്. അപ്പൊ ഈ പശു എന്ന് പറയുന്നത് ഭൂമിദേവിയുടെ ധർമ്മത്തിന്റെ പ്രതീകമായിട്ടാണ് അവിടെ കാണിക്കുന്നത്. അതിൽ 3 പോയി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് ഒരു സത്യസന്ധത എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ ബാക്കിയുള്ള ഗുണങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതും കൂടി ഈ കലിയുഗം പോകെ പോകെ ഇല്ലാണ്ടാവും. അതായത് എന്ത് നുണ പറയാനും എന്ത് തെറ്റ് ചെയ്യാനും മടിയില്ലാത്ത ഒരു ലെവലിലേക്ക് നമ്മുടെ കലിയുഗത്തിലെ ആൾക്കാർ പോയിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. കലിയുഗം പോകെ പോകെ, അതായത് ഇപ്പൊ ഇരിക്കുന്നതിനേക്കാളും അഴിമതി, കരിഞ്ചന്ത എല്ലാം കൂടി കൂടി ആരും ഒരു സത്യം പറയുന്ന ലെവലിൽ ഉണ്ടാവില്ല അവസാനമാകുമ്പോഴേക്കെന്നാണ് പറയുന്നത്. ഇനിയും എത്രയുണ്ട്? 4,32,000 കൊല്ലങ്ങളാണ് കലിയുഗം ഉള്ളത്. അതിൽ 5,000 വർഷം നമുക്ക് കഴിഞ്ഞു. ഇനി 4,27,000 കൊല്ലാണ് ബാക്കിയുള്ളത്. അപ്പൊ ഇതിന്റെ ഈ 4 ലക്ഷമൊക്കെ കഴിഞ്ഞ് അവസാനം എത്തുമ്പോഴേക്കും അതുപോലെ തന്നെ നമ്മളുടെ എന്താ പറയാ ഹൈറ്റ്, ഇപ്പൊ നമ്മൾ നോക്കി കഴിഞ്ഞാൽ സത്യയുഗത്തിലെ ആൾക്കാർക്ക് ഒരുമാതിരി നല്ല ഹൈറ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞാൽ ഓരോ യുഗത്തിലെ ആൾക്കാരുടെ ഹൈറ്റ് ഒക്കെ കുറഞ്ഞു വന്ന് ഇപ്പൊ നമ്മളൊരു നോർമൽ ഹൈറ്റ് വളരെ കുറവ്, നമ്മളൊക്കെ നോർമൽ എന്ന് തോന്നുന്നത് വളരെ കുറവായിട്ടുള്ള ഹൈറ്റ് ആണ്. ഇനിയും അവിടെ വരുമ്പോൾ ജോക്കർമാരിയാവും എന്നാണ് പറയുന്നത്. എന്താണ് കലിയുഗം അവസാനിച്ച് ലാസ്റ്റ് എത്തും തോറും നമ്മുടെ വലിപ്പം കുറയും. അതുപോലെ തന്നെ നമ്മുടെ എന്താണ് വെജിറ്റബിൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ചെടികൾ അതെല്ലാം ഇല്ലാണ്ടായി തുടങ്ങും. അവസാനം വെള്ളം പോലും നമ്മൾക്ക് കുടിക്കാനുണ്ടാവില്ല. ഓൺലി നമ്മുടെ ബോട്ടിൽ വാട്ടർ മാത്രമാണ്. അങ്ങനെ അത്രയും കുറവ് വെള്ളത്തിനും കൂടി അത്രയും കഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇനി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കറിയാം, ഈ മുനിമാർക്കറിയാം ഈ അവസ്ഥയിലേക്കൊക്കെയാണ് വരാൻ പോണേന്നുള്ളത്. പക്ഷെ നമ്മൾ ഭാഗ്യവാന്മാരാണ് ഇപ്പോ. കാരണം എന്താണെങ്കിൽ നമ്മൾ തുടക്കമായിട്ടുള്ളൂ, 5,000 വർഷമല്ലേ ആയിട്ടുള്ളൂ. അവർ കലഹപ്രിയരും മടിയന്മാരും വഴിപിഴച്ചവരും നിർഭാഗ്യവന്മാരും ഇതിനെല്ലാം ഉപരി സദാ അസ്വസ്ഥരുമാണ്. അതുപോലെ തന്നെ ഇവരുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മളുടെ ഉള്ളിൽ തന്നെ സത്വഗുണവും എന്താ പറയാ താമസ ഗുണം കൂടി ഒരുമിച്ചാണ് ഉണ്ടാവുക. അതായത് അസുരഗുണം ദൈവിക ഗുണം ഒരുമിച്ച് ഒരാളുടെ ഉള്ളിൽ ഉണ്ടാവും എന്നാണ് പറയുന്നത് കലിയുഗത്തില്. ഇതിനു മുമ്പുള്ള യുഗത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇതിലാണ് അപ്പോ ഇങ്ങനെ എല്ലാം കൊണ്ടും നിർഭാഗ്യവാന്മാരാണ് സദാ അസ്വസ്ഥരുമാണ് എന്നുള്ളതാണ് കലിയുഗത്തിലെ ആൾക്കാരെ പറ്റിയിട്ട് അവരുടെ ജഡ്ജ്മെന്റ് ആണ് കേട്ടോ ഈ പറയണത്. അപ്പൊ ഭാവാർത്ഥം, ഭഗവത് ഭക്തർ പൊതുജനതയുടെ ആത്മീയ പുരോഗതിയെ കുറിച്ച് സദാ ഉത്കണ്ഠാകുലരാണ്. അപ്പൊ ഭക്തന്മാരായ ആൾക്കാര് എപ്പോഴും ശുദ്ധഭക്തന്മാരെ എപ്പോഴും എങ്ങനെയാണ് കാണുന്നത്? നമ്മൾ പറഞ്ഞു അല്ലെ, എല്ലാവരുടെ മനസ്സിലും പരമാത്മാവായിട്ട് ക്ഷീരോദക സായി വിഷ്ണുവിന്റെ രൂപത്തിൽ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വതാംശമാണ്. അപ്പൊ ഇവര് ഭഗവത് ഭക്തന്മാരെ, ഒരു ശുദ്ധഭക്തിയുള്ള ഒരാള് എല്ലാവരെയും ആ ആത്മാവിന്റെ രൂപത്തിൽ അവർക്ക് കാണാൻ സാധിക്കും, പുറത്തുള്ള രൂപം ഇല്ലാണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരെ എങ്ങനെയെങ്കിലും അവര് ഭഗവാനെ മറന്നു പോയിരിക്കുകയാണ്. അപ്പൊ അവരെ പുരോഗതിയെ കുറിച്ച് സദാ ഉത്കണ്ഠാകുലരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ഏറ്റവും സുഖസൗകര്യത്തോടു കൂടി ഭൗതിക ജീവിതത്തിൽ ജീവിക്കണം എന്നുള്ളത് കൊണ്ടല്ല, ഭഗവാന്റെ അടുത്തേക്ക് പോകാനുള്ളതാണ്. ആത്മീയ പുരോഗതിയെ കുറിച്ചിട്ടാണ് അവര് ഉത്കണ്ഠാകുലരായിട്ടുള്ളത്. കലിയുഗത്തിലെ ജനങ്ങളുടെ അവസ്ഥ വിലയിരുത്തിയ ശേഷം നൈമിഷാരണ്യത്തിലെ ഋഷിമാർ മനുഷ്യർ അല്പായുസക്കളായിരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടു. പിന്നെയോ കലിയുഗത്തിൽ മനുഷ്യായുസ് കുറയാൻ കാരണം ഭക്ഷ്യക്ഷാമമല്ല, മറിച്ച് ക്രമരഹിതമായ ശീലങ്ങളാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ. എല്ലാവർക്കും, അതായത് ഭഗവാൻ ഒരാളെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ജീവിക്കാനുള്ളതും അപ്പോ ഒരുമിച്ചുണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓവറായിട്ട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. ഇപ്പൊ പക്ഷികളെയൊക്കെ നോക്കൂ, അവരെന്തെങ്കിലും കൂട്ടിൽ കൊണ്ടുവന്ന് സംഭരിച്ച് വെക്കണ്ടോ? അടുത്ത തലമുറയ്ക്ക് എന്ന് പറഞ്ഞിട്ട് ഇല്ല. എന്നിട്ടും അവരൊക്കെ ജീവിച്ചു പോകുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മളുടെ ഇതെന്താണ് പ്രോബ്ലം? അപ്പൊ നമ്മുടെ ആയുസ് കുറയാനുള്ള കാരണം എന്താണ്? ഭക്ഷണത്തിന്റെ ക്ഷാമമല്ല, മറിച്ച് ക്രമരഹിതമായ ശീലങ്ങളാണ്. ചിട്ടയായ ശീലങ്ങളും, ഇപ്പൊ നമ്മൾ എന്താണ് ശരിക്കുള്ള ശീലങ്ങൾ എന്ന് പറയുന്നത്? ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കണം, ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം, ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യണം. അത് കഴിഞ്ഞ് സന്ധ്യയ്ക്ക് വീണ്ടും നമ്മളൊരു സന്ധ്യാരതി ഭഗവാനെ കുറിച്ച് കുറച്ചു നേരം ഭഗവാന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ ഉറങ്ങണം എന്നുള്ളതാണ്. അപ്പൊ ശരിക്കും ഒരു ദിവസത്തിന്റെ ആദ്യത്തെ ഭാഗം ഒരു 7:30 വരയ്ക്കാണ് നമ്മളുടെ സത്വഗുണം വരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഇത് വൈകുന്നേരം 6 മണി നമ്മൾ വിളക്ക് ആ സമയം വരയ്ക്കുള്ളത് രജോ ഗുണമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന തമോ ഗുണമാണ് വരുന്നത്. അപ്പൊ സത്വഗുണത്തിന്റെ ഇതാണ് പ്രഭാവമുള്ളത് ആ ഏർലി മോർണിംഗ് ആണ്. അപ്പൊ ഏർലി മോർണിംഗിൽ നമ്മൾ എണീറ്റിട്ട് അതുകൊണ്ടാണ് ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത്രയും വേഗം നമുക്ക് മനസ്സിലാവും എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പ്രകൃതിയും സത്വഗുണത്തിലാണ് ആ സമയത്ത് ഉണ്ടാവുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ പക്ഷെ ഇപ്പൊ നമ്മളൊക്കെ എങ്ങനെയാണ്? നേരെ റിവേഴ്സ് ആണ് അല്ലെ? അപ്പൊ എന്നാൽ രാത്രി 1 മണിയായാലും നമ്മൾക്ക് ഉറങ്ങണ്ട. പക്ഷെ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് 8 മണിക്കോ 9 മണിക്കൊക്കെയാണ് നമ്മൾ എഴുന്നേൽക്കുക എന്നുള്ള മാതിരിയൊക്കെയാണ് ഇപ്പോഴത്തെ ജനറേഷൻ നമ്മൾ കാണാൻ സാധിക്കുക അല്ലെ? ചിട്ടയായ ശീലങ്ങളും ലളിതമായ ആഹാരവും കൊണ്ട് ഏതൊരു വ്യക്തിക്കും ആരോഗ്യം സൂക്ഷിക്കാനാവും. അതുപോലെ ഭക്ഷണം, സത്വഗുണത്തിലുള്ള ഭക്ഷണം നമ്മൾ കഴിക്കണം. അതുപോലെ അതെന്താണ്? ഫ്രഷ് ആയിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഒരുപാട് 4 ദിവസം 5 ദിവസമൊക്കെ ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കരുതെന്നാണ് ശരിക്കും പറയുന്നത്. ശരിക്കും നമ്മളുടെ ഇതിൽ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? 3 മണിക്കൂറിനും മേലെ നമ്മൾ ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വെക്കാൻ പാടില്ല, അതിനുള്ളിൽ കഴിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ്.
അപ്പോഴാണ് അത് ഫ്രഷ് ആയിട്ടിരിക്കുള്ളൂ, അതിന് എല്ലാ ഗുണങ്ങളും ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ബാക്ടീരിയൽ എഫക്റ്റ് കുറേശ്ശെ വരാൻ തുടങ്ങും, ഈവൻ നമ്മൾക്ക് ടേസ്റ്റിൽ അറിയുന്നില്ലെങ്കിലും കൂടി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഫ്രിഡ്ജിൽ 4 ദിവസം 5 ദിവസമൊക്കെ വെച്ച് കഴിക്കുന്ന ഭക്ഷണങ്ങളെ കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കൂ. അമിതാഹാരവും എരു കവിഞ്ഞ ഇന്ദ്രിയാസ്വാദനവും ആവശ്യത്തിലധികം മറ്റുള്ളവരെ ആശ്രയിക്കുന്നതും ആഡംബരം നിറഞ്ഞ കൃത്രിമ ജീവിതവുമെല്ലാം മാനവശക്തിയുടെ ചൈതന്യത്തെ തന്നെ ചോർത്തിക്കളയുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ അധികം പേരും എന്തിലാണ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ ഒരു 40 ഇയേഴ്സിന് മേലുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാർക്കും ഷുഗർ, കൊളസ്ട്രോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ ഉണ്ടാവും. കാരണം ജങ്ക് ഫുഡ് നമ്മൾ അത്രയും അധികമാണ് കഴിക്കണേ അല്ലെ. അപ്പൊ ഇങ്ങനത്തെ കൃത്രിമ ജീവിതങ്ങള്, നമ്മുടെ പുറത്തുള്ള ഭക്ഷണങ്ങള്, യഥാർത്ഥത്തിൽ ഒരു ചിട്ടിയില്ലാത്ത ജീവിതം, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ അല്പായുസുക്കളാകുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പൊ നിറയെ പേർക്ക് നമ്മൾക്ക് കാണാം അല്ലെ, നമ്മളിപ്പം ആരോഗ്യമുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കുന്ന നിറയെ ആൾക്കാർ പോലും എന്താ ഉണ്ടാവുന്നത്, നമ്മൾക്ക് സൈലന്റ് അറ്റാക്ക്, നിറയെ പേർക്ക് നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് ഇങ്ങനത്തെ അസുഖം ഇത് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്നത്? ഫാറ്റ് ഉള്ളിൽ അടിയുന്നത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെ പുറത്തെ ശരീരത്തിന്റെ ഒരു രൂപം കൊണ്ട് നമ്മൾക്ക് അയാളുടെ ഉള്ളിൽ ഫാറ്റ് ഉണ്ടോ ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഏറ്റവും എന്താണ് വണ്ണം കുറഞ്ഞ ഒരാളാണെങ്കിൽ പോലും അയാളുടെ ബ്ലഡ് വെസലിൽ ഫാറ്റ് ഉണ്ടാവാം എന്നാണ് പറയുന്നത് നമ്മുടെ ഭക്ഷണക്രമം കൊണ്ട്. അപ്പൊ ഞാൻ എന്റെ വെയിറ്റ് ഒക്കെ ഞാൻ കറക്റ്റ് ആയിട്ടാണ് നോക്കുന്നത്, എനിക്ക് വെയിറ്റ് കുറവാണ് എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഉള്ളിൽ ഫാറ്റ് ഇല്ല നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത്തരം രീതിയിലുള്ള സാത്വികമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും, ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ. അപ്പൊ ഈ അല്പായുസുക്കളാവുന്നത് മാറ്റി നമ്മൾക്ക് എന്ത് കിട്ടും? ദീർഘായുസ്. നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, സത്വഗുണത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ദീർഘായുസാണ് എന്നുള്ളത്. കലിയുഗത്തിലെ ജനങ്ങൾ ഭൗതിക കാര്യങ്ങളിൽ മാത്രമല്ല ആത്മസാക്ഷാത്കാരത്തിന്റെ വിഷയത്തിലും വളരെ മടിയന്മാരാണ്. അപ്പൊ ഭൗതിക കാര്യങ്ങളിൽ മാത്രമല്ല പണിയെടുക്കാൻ പറ്റും, നമ്മൾ ഏറ്റവും ഷോർട്ട് കട്ടാണ് നോക്കുക അല്ലെ. അപ്പൊ അതുകൊണ്ടാണല്ലോ 4 ദിവസം 5 ദിവസത്തേക്കുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ സംഭരിക്കുന്നത്. ആത്മസാക്ഷാത്കാരത്തിന്റെ വിഷയത്തിൽ നമ്മൾ വളരെ മടിയന്മാരാണ്. ഇനി ഒരു അമ്പലത്തിൽ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഗുലർ ആയിട്ട് അമ്പലത്തിൽ പോകുന്ന ആൾക്കാർ എത്രയുണ്ടാവും? വിരലിൽ എണ്ണാൻ പറ്റും അല്ലെ. ആഴ്ചയിൽ ഒരു ദിവസം പോണവരെ നോക്കി കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും. മാസത്തിലൊരിക്കൽ പോവാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നമ്മുടെ പിറന്നാൾ, ബർത്ത്ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മളൊന്ന് പോയിട്ട് വരും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെഡിങ് ആനിവേഴ്സറി, അങ്ങനെ നമ്മൾ ദിവസങ്ങൾ നോക്കും അല്ലെ പോവാനായിട്ട് അമ്പലത്തിലൊക്കെ. ഇനി മനുഷ്യജന്മത്തിന്റെ വിശേഷ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. എന്താണ് നമ്മൾക്ക് മനുഷ്യനായിട്ടുള്ള ഒരു ജന്മം തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടാണ്. അതായത് താൻ ആരാണെന്നും ലോകം എന്താണെന്നും പരമസത്യം എന്താണെന്നും മനുഷ്യൻ മനസ്സിലാക്കണം. ജീവസത്തയ്ക്ക് ഭൗതിക അസ്തിത്വത്തിൽ ജീവിക്കാനായുള്ള പോരാട്ടത്തിൽ നേരിടുന്ന സർവ്വക്ലേശങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് നിത്യനിവാസമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങി പോകുന്നതിനുള്ള ഉപാധിയാണ് മനുഷ്യജന്മം. അപ്പൊ നമ്മളുടെ മനുഷ്യ ജന്മത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? നമ്മൾക്ക് ഭഗവാന്റെ ഇതല്ല നമ്മളുടെ സ്ഥാനം എന്ന് പറയുന്നത്. കാരണം ഇവിടെ എപ്പോഴും നമ്മൾക്ക് ദുഃഖങ്ങളാണുള്ളത്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് ദുഃഖങ്ങളിൽ ഉള്ളത്? ഇത് നമ്മളുടെ വാസസ്ഥാനമല്ല, നമ്മളൊരു ടെമ്പററി പ്ലേസിലാണുള്ളത്. ഒരു ടെമ്പററി ശരീരമാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ വാടക വീടാണ് നമ്മൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന ശരീരം എന്ന് പറയുന്നത്. അത് ആ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് തരാവുന്ന ഒരു ശരീരമാണ് നമ്മൾക്ക് കിട്ടാവുന്നത് ഈ ഭൂലോകത്തില് അല്ലേ. അപ്പൊ ആ ശരീരത്തിൽ നിന്നാണ് നമ്മൾക്ക് വിവേചന ബുദ്ധി തന്നിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ ബഹിരംഗ ശക്തി എന്നാണ് നമ്മൾ പറയുക ഈ നമ്മളുടെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള എല്ലാ ശക്തികൾക്കും. ഈ ബഹിരംഗ ശക്തിയിൽ നിന്ന് ഭഗവാന്റെ അന്തരംഗ ശക്തിയിലേക്ക് പോകാനായിട്ട്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് നമ്മൾക്ക് മനുഷ്യജന്മത്തിൽ കൂടെ മാത്രമാണ് നമുക്ക് സാധിക്കുള്ളൂ. നമ്മൾക്കിപ്പോ ഭഗവത്ഗീത പഠിക്കാനായിട്ട്, ഭാഗവതം മനസ്സിലാക്കാനായിട്ട് ഒക്കെ സാധിക്കുന്നത് മനുഷ്യജന്മത്തിൽ മാത്രമാണ് സാധിക്കുള്ളൂ അല്ലെ. ഒരു മൃഗജന്മത്തിൽ നമുക്ക് അതിന് സാധിക്കില്ല. അപ്പൊ എന്തിനാണ് നമുക്ക് മനുഷ്യജന്മം തന്നിട്ടുള്ളത്? ഭഗവത് സന്നിധിയിലേക്ക് പോവാനായിട്ട്, അതിനുള്ള ശ്രമങ്ങൾ നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. ഒരു പ്രിപ്പറേറ്ററി പീരീഡ് ആണ് നമ്മളുടെ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. ഒരു മിനിറ്റ്. കൊള്ളരുതാത്ത വിദ്യാഭ്യാസ വ്യവസ്ഥ മൂലം ആത്മസാക്ഷാത്കാരത്തിന് ജനങ്ങൾക്ക് യാതൊരു നിശ്ചയമില്ല. ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയാൻ ഇടവന്നാൽ പോലും നിർഭാഗ്യവശാൽ അവർ വഴിതെറ്റിയ ഗുരുക്കന്മാരുടെ ബലിയാടായി തീരുന്നു. അപ്പൊ എന്താണ് നമ്മളുടെ വിദ്യാഭ്യാസ വ്യവസ്ഥയിൽ ഒരിക്കലും നമ്മളെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് നമ്മളെ പഠിപ്പിക്കാറില്ല. നമ്മുടെ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ എങ്ങനെ ഫിറ്റ് ആക്കാം, നമ്മൾ ഈ സ്ഥൂല ശരീരത്തെ കുറിച്ച് മാത്രമാണ് നമ്മൾ പഠിക്കുന്നുള്ളൂ അല്ലെ. സ്ഥൂല ശരീരം എന്ന് പറയുന്നത് നമ്മുടെ പുറത്തുള്ള ശരീരം. ആ ശരീരം എന്തൊക്കെയാണ് അതിനുള്ളത്? ഹാർട്ട് ഉണ്ട്, ലങ്സ് ഉണ്ട്. ആ ലങ്സിന്റെ കപ്പാസിറ്റി എങ്ങനെ നമുക്ക് കൂട്ടാൻ പറ്റും, ഹാർട്ടിനെ എങ്ങനെ ഇതാക്കി വെക്കാം, ഇതൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. എങ്ങനെ ഒരു കിഡ്നി ഫെയിലിയർ ഉണ്ടാണ് നമ്മുടെ ഭക്ഷണ ക്രമങ്ങൾ നമ്മൾക്ക് ചെയ്യാം, ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കും. പക്ഷേ അതിന്റെ ഉള്ളില് നമ്മൾക്ക് പെർമനന്റ് ആയിട്ട് നമ്മൾക്കുള്ളത് എന്താണ്? രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ എന്താണ് ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് ചെയ്യണം അത് നമ്മൾക്ക് അറിഞ്ഞുകൂടാ. അൾട്ടിമേറ്റ് ആയിട്ട് എല്ലാവർക്കും വരുന്ന ഒരു രോഗം എന്ന് പറയുന്നത് എന്താണ്? ജനന മരണമാണ്, രോഗങ്ങളുമാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല.
ആൻഡ് നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഒരു കുറച്ചു കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. ആ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുള്ള ആ ചൈതന്യത്തിന് എന്ത് സംഭവിക്കുന്നു? ആ ചൈതന്യം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമ്മളെ പഠിപ്പിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾക്കറിയാം എന്താണ്, മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലത്തെ ചൈതന്യം പോയി, അത് കഴിഞ്ഞാൽ പിന്നെ ഡെഡ് ആണ്, അതിനെ കൊണ്ട് നമ്മൾ കുഴിച്ചിടണം അല്ലെങ്കിൽ എരിച്ചു കളയണം എന്നുള്ളത് നമ്മൾക്കറിയാം. പക്ഷെ അതിനും മേലെ എന്താണ് അതിൽ നിന്ന് പുറത്തു പോയത്, അത് എവിടേക്കാണ് പോയത് എന്നുള്ളത് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. അതാണ് നമ്മളെ പഠിപ്പിക്കേണ്ടത് ശരിക്കും. നമ്മുടെ പക്ഷേ ഈ വിദ്യാഭ്യാസത്തിൽ ഈ കാര്യങ്ങളൊന്നും നമ്മൾ കവർ ചെയ്യാറില്ല അല്ലെ? അപ്പൊ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച് അറിയാൻ ഇടവന്നാൽ എന്താണ്, എന്നാലും നമ്മൾക്ക് അറിയുമ്പോഴും നമ്മളെന്താ പല ആൾക്കാരും പല കാര്യങ്ങളാണ് പറയുക. അപ്പോ ശരിക്കും പറയാം എന്താണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ കറക്റ്റ് ആയിട്ട് അറിയുന്ന, യഥാർത്ഥത്തിൽ ആ വിവരങ്ങൾ കറക്റ്റ് ആയിട്ട് അറിയുന്ന ഒരാളുടെ അടുത്ത് നിന്ന് വേണം നമ്മൾ ഇൻഫർമേഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ. മുറി വൈദ്യൻ ആളെ കൊല്ലും എന്ന് പറയില്ലേ, അതുമാതിരിയാവും അല്ലെങ്കിൽ അല്ലേ? അപ്പൊ ഒരു പകുതി അറിഞ്ഞു കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചികിത്സ നടത്തി കഴിഞ്ഞാൽ എന്താണ്ടാവും, അങ്ങനെ റിവേഴ്സ് എന്തെങ്കിലും എഫക്ട് ഉണ്ടാവും, അത് അയാൾക്ക് അറിയില്ല. ഇപ്പൊ നമ്മുടെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ച മാതിരിയാവും. അശ്വത്ഥാമാവ് എന്താ ചെയ്തത്? അംബരീഷ് മഹാരാജാവിന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ട് അല്ല സോറി, എന്താണ് നമ്മൾ ദുർവാസ മുനി വന്നിട്ട് അംബരീഷിന്റെ നേരെ വന്നിട്ട് ബ്രഹ്മാസ്ത്രം അയച്ചു. പക്ഷെ എന്താ നടന്നത്? ആ ബ്രഹ്മാസ്ത്രം തിരിച്ചു വന്നു അല്ലെ? ദുർവാസാവിന്റെ പിന്നാലെ ഓടി. കാരണം ഒരു കൊല്ലം മുഴുവൻ ഓടി വന്ന് അവസാനം പരീക്ഷത്തിന്റെ അല്ല അംബരീഷ് മഹാരാജാവിന്റെ അടുത്തന്റെ കാല് വീഴേണ്ടി വന്നു. ആർക്ക്? നമ്മളുടെ ദുർവാസ മഹർഷിക്ക് വന്നു കഴിഞ്ഞിട്ട്. അതുപോലെയാണ് നമ്മൾക്ക് തിരിച്ചെടുക്കാൻ അറിയണ കാര്യങ്ങളാവണം. അശ്വത്ഥമാവിന് എന്തായിരുന്നു പ്രോബ്ലം? ബ്രഹ്മാസ്ത്രം വിടാൻ അറിയാമായിരുന്നു, തിരിച്ചെടുക്കാൻ അറിയണ്ടായിരുന്നില്ല. അർജുനനാണ് തിരിച്ച് ഇതാക്കിയത് അല്ലെ? അത് ഒരു ബ്രഹ്മാസ്ത്രം ശരിക്കും വന്നു കഴിഞ്ഞാല് അത് ശരിക്കും അത് പ്രയോഗിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ളത്, നമ്മൾക്കെന്ന് പറയുമ്പോൾ നമ്മളുടെ അണുവായുധങ്ങൾ പറഞ്ഞിട്ട് ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമാണ് നശിപ്പിക്കുള്ളൂ. പക്ഷേ ഈ ബ്രഹ്മാസ്ത്രം എന്നൊക്കെ പറയുന്നത് ഫുൾ വേൾഡ് നശിപ്പിക്കാനുള്ള അത്രയും ശക്തിയാണെന്നാണ് പറയുന്നത്. അത് അർജുനൻ അന്നേക്ക് തിരിച്ചെടുത്തിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഫുൾ വേൾഡ് നശിച്ചിട്ടുണ്ടാവും എന്നുള്ള മാതിരിയാണ് പറയുക അതിന് വേണ്ടിയിട്ട്. അപ്പൊ എന്താ വേണ്ടത്? അപ്പൊ ഒരു ശരിയായിട്ടുള്ള ഗുരുക്കന്മാരുടെ അടുത്ത് വേണം നമ്മൾ ഒരു കാര്യം അറിയണമെങ്കിൽ. കലിയുഗത്തിൽ ജനങ്ങൾ വ്യത്യസ്തങ്ങളായ നിരവധി രാഷ്ട്രീയ തത്വസംഹിതകളുടെയും രാഷ്ട്രീയ കക്ഷികളുടെയും മാത്രമല്ല സിനിമ, കായിക മത്സരങ്ങൾ, ചൂതുകളി, ക്ലബ്ബ്, ലൗകിക പുസ്തകശാലകൾ, ദുഷിച്ച സംസർഗം, പുകവലി, മദ്യപാനം, വഞ്ചന, മോഷണം, കലഹം തുടങ്ങി ഇന്ദ്രിയ സംതൃപ്തി വരുത്തുന്ന പലവിധങ്ങളായ വിനോദങ്ങളുടെയും ഇരയായിത്തീരുന്നു. ഇത്തരത്തിലുള്ള പല പ്രവൃത്തികൾ കാരണം അവരുടെ മനസ്സ് സദാ അസ്വസ്ഥവും ഉത്കണ്ഠാപൂർണവുമാണ്. ഈ യുഗത്തിൽ ആദർശരഹിതങ്ങളായ അനേകം വ്യക്തികൾ പ്രകാശിത ധർമ്മശാസ്ത്രങ്ങളുടെയൊന്നും അടിസ്ഥാനമില്ലാതെ സ്വന്തമായ മതവിശ്വാസങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പൊ ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാർ എന്താണ്ടാവുക? എന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് എന്റെ മതങ്ങൾ അല്ലെ? ഇപ്പൊ നമ്മളുടെ ഈ രാഷ്ട്രീയക്കാരെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. അത് ഏത് രാഷ്ട്രീയക്കാരാണ് ഭരിക്കണേ അവരനുസരിച്ചായിരിക്കും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അല്ലെ? ഇപ്പൊ അമ്പലങ്ങളിലത്തെ കാര്യങ്ങൾ നിറയെ ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട് അല്ലെ? അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രവൃത്തികൾ ഈ യുഗത്തിലെ ആദർശരഹിതരായ അനേകം വ്യക്തികൾ പ്രകാശിത ധർമ്മശാസ്ത്രങ്ങളുടെയും അതായത് അവർ ധർമ്മശാസ്ത്രങ്ങളെ ഒരു പുരാണങ്ങളുടെയും എല്ലാം അടിസ്ഥാനമില്ലാണ്ടുള്ള കാര്യങ്ങളാണ്, സ്വന്തമായിട്ടുള്ള മതവിശ്വാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തന്മൂലം ഇന്ദ്രിയാസ്വാദനത്തിന് അതാണ് നമ്മുടെ ഈ ഇതൊക്കെ സാക്രിഫൈസ് ഒക്കെ, ആനിമൽ സാക്രിഫൈസ് ഒക്കെ ചെയ്യാറുണ്ടല്ലേ നമ്മൾ പൂജയുടെ പേര് പറഞ്ഞു കഴിഞ്ഞിട്ട്. എന്നിട്ട് എന്താണ്, അത് നന്നായിട്ട് നമുക്ക് ഭക്ഷിക്കാം എന്നുള്ളത് കൊണ്ട് അതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് അറിയില്ല. മുമ്പ് സാക്രിഫൈസ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സാക്രിഫൈസിനെ അനുസരിച്ച് കഴിഞ്ഞിട്ട് അവർ വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അതിന് ഒരു പുനർജീവിതം കൊടുക്കുമായിരുന്നു. പക്ഷെ അതിനുള്ള കഴിവ് നമ്മൾക്കില്ല. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിക്കണം. സ്ക്രിപ്ചറിലൊക്കെ എഴുതിയിട്ടുണ്ട് ആനിമൽ സാക്രിഫൈസിനെ അവർ ചെയ്യാറുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾക്ക് ചെയ്യാം എന്നുള്ള ലെവലിലാണ്. നമ്മൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ, നമ്മൾക്കത് ശരിക്കും ചെയ്യാൻ അറിയോ എന്നുള്ളത് അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ തന്മൂലം ഇന്ദ്രിയ ആസ്വാദനത്തിന് അടിമപ്പെട്ട ആളുകൾ മിക്കപ്പോഴും ഇത്തരം സ്ഥാപനങ്ങളാൽ ആകർഷരാകുന്നു. അങ്ങനെ മതത്തിന്റെ പേരിൽ വളരെയേറെ പാപകർമ്മങ്ങൾ ചെയ്യപ്പെടുന്നു. അത് കാരണം പൊതുജനങ്ങൾക്ക് മനസ്സമാധാനവും ശാരീരിക ആരോഗ്യവും നഷ്ടപ്പെടുന്നു. വിദ്യാർത്ഥി സമൂഹങ്ങൾ ഇപ്പോൾ സംരക്ഷിക്കപ്പെടുന്നില്ല. ഇപ്പൊ വിദ്യാർത്ഥി സമൂഹങ്ങളിൽ തന്നെ ഒരു ബ്രഹ്മചാരി എന്നുള്ള കൺസെപ്റ്റ് പോലും ഇപ്പൊ ഇല്ലാണ്ടായി തുടങ്ങി അല്ലെ? ഗൃഹസ്ഥാശ്രമ ധർമ്മങ്ങൾ പാലിക്കുന്നില്ല. ഗൃഹസ്ഥ ആശ്രമം എന്ന് പറഞ്ഞാല് യഥാർത്ഥത്തിൽ ഒരു കൃഷ്ണ കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഭക്തരായിട്ടുള്ള കുട്ടികൾക്ക് ജന്മം നൽകാൻ വേണ്ടിയിട്ടാണ് ഒരു വിവാഹ ജീവിതം നമ്മളുടെ പുരാണങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു എൻജോയ്മെന്റിന് വേണ്ടി, ഫിസിക്കൽ എൻജോയ്മെന്റിന് വേണ്ടിയിട്ടുള്ളതല്ല അത്. അപ്പം ഒരു കുട്ടി ഉണ്ടാവും, അങ്ങനത്തെ ഒരു ചടങ്ങ് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഗർഭധാന സംസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ചടങ്ങുകളുണ്ട്.
നമ്മളിപ്പോ നമ്മൾ ചെയ്യും അല്ലെ, എന്താ പറയാ, ഇതിനു മുമ്പ് 7ാം മാസത്തിലൊക്കെ ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ ചെരപ്പൂലം പൂജ മാറി അത് കുട്ടിക്കും അമ്മയ്ക്കും സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇപ്പൊ അതെന്തായി മാറി, ഒരു യൂട്യൂബ് വീഡിയോയില് ഒരു എന്താ പറയാ സെൻസേഷൻ ഉണ്ടാക്കുന്ന മാതിരി കുറെ വീഡിയോസ് ഇട്ട് അതിനെ പല ഇതുമാതിരി കാണിച്ച് അങ്ങനെ കാണിക്കുന്ന മാതിരി. പക്ഷെ അതിന് യഥാർത്ഥ ഉദ്ദേശം എന്ന് പറയുന്നത് ആ അമ്മയുടെയും കുട്ടിയുടെ പ്രൊട്ടക്ഷൻ ആണ്. അതിനുവേണ്ടി ഒരു പൂജ രൂപത്തിലാണ് നമ്മളത് ചെയ്യുന്നത്, ഭഗവാനുള്ള ഒരു സമർപ്പണം മാതിരി. അതുപോലെ ഒരു പേരിടുന്ന ചടങ്ങാവട്ടെ, എല്ലാം ഭഗവാനോട് സമർപ്പിച്ച് ചെയ്യുന്ന മാതിരിയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും ഇപ്പൊ ആരും ചെയ്യാറില്ല സത്യം പറഞ്ഞാല്. അപ്പൊ തൽഫലമായി ഇത്തരം ഗൃഹസ്ഥാശ്രമങ്ങളിൽ നിന്നും വരുന്ന വാനപ്രസ്ഥരും സന്യാസിമാരും എന്നറിയപ്പെടുന്നവർ കർക്കശമായ മാർഗത്തിൽ നിന്നും എളുപ്പം വഴി മാറുന്നു. അതുപോലെ വാനപ്രസ്ഥം, സന്യാസി എന്നൊക്കെ പറയുന്നത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് നമ്മൾ പാലിക്കേണ്ടതാണ്. അതായത് ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ സ്ത്രീകള് പൈസ എന്നുള്ളതൊക്കെ അത്രയും അകന്ന് നിൽക്കണം. അവര് സെക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസിൽ പോയി എപ്പോഴും ഭഗവത് ധ്യാനത്തിൽ ഇരിക്കണം എന്നുള്ളതുണ്ട്. അവരൊരു ഭിക്ഷ എടുത്തിട്ട് അവരൊന്നും കളക്ട് ചെയ്യാൻ പാടില്ല, അങ്ങനത്തെ കുറേ നിയമങ്ങളുണ്ട്. പക്ഷെ ഇപ്പൊ എന്താ കാണുന്നത്, നമ്മള് ഓരോ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന്റെ പേരിൽ കുറെ പ്രൊഡക്ട്സ് വിൽക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ കലിയുഗത്തിലെ അന്തരീക്ഷം മുഴുവൻ അവിശ്വാസം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ആത്മീയ മൂല്യങ്ങളിൽ മനുഷ്യർക്ക് ഇപ്പോൾ താല്പര്യമില്ലാതായിരിക്കുന്നു. മനുഷ്യ സംസ്കാരത്തിന്റെ മാനദണ്ഡം ഇന്ന് ഭൗതിക ഇന്ദ്രിയ സംതൃപ്തിയായി തീർന്നിരിക്കുന്നു. അപ്പൊ ഒരു ഭഗവാനെ നമ്മൾ വിട്ടുകൊണ്ട് നമ്മുടെ ഈ ശരീരത്തിന് വേണ്ടി എന്തൊക്കെ തൃപ്തി വരുത്താം എന്നുള്ള ലെവലിലായി കഴിഞ്ഞു നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അത്തരം ഭൗതിക നാഗരികതയെ നിലനിർത്താനായി മനുഷ്യർ സങ്കീർണങ്ങളായ രാഷ്ട്രങ്ങളും സമൂഹങ്ങളും രൂപീകരിക്കുകയും ഈ വ്യത്യസ്ത സമൂഹങ്ങൾ ചേരിതിരിഞ്ഞ് നിരന്തരം ഉഷ്ണശീത യുദ്ധങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. സത്യത്തിൽ നമ്മളുടേതായിട്ടുള്ള ഒന്നും നമ്മളിവിടെ കൊണ്ടുവരുന്നില്ല അല്ലെ. അപ്പൊ പറഞ്ഞു നമ്മള് എന്താണ്, നമ്മളുടെ വീടും അടുത്ത വീടും ആ ഒരു എനിക്ക് 5 സെന്റ് ആണ്, ഒരു 1/2 സെന്റ് അവരുടെ കയ്യിലാണ് കിടക്കുന്നത്, നമ്മൾ തല്ലുവിടുന്നു, ബഹളം വെക്കുന്നു അല്ലെ. അതുപോലെ തന്നെ എന്താണ്, നമ്മുടെ ചേരി തിരിഞ്ഞ് ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ നമ്മളിൽ നിന്ന് തന്നെ ഇന്ത്യയിലും ഇന്ത്യയായിട്ട് ഇരുന്ന സ്ഥലങ്ങൾ വേർതിരിഞ്ഞതാണ്, സഹോദരങ്ങളായി ഇരിക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ ഇപ്പൊ എന്താണ്, കേട്ട് കഴിഞ്ഞാൽ തന്നെ വെറുപ്പാണ് അല്ലെ. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് അവസാനം ഈ 60ഓ 70ഓ ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ എന്താണ് തിരിച്ചു കൊണ്ടുപോകുന്നത്? ഈ രാജ്യം എന്തെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്നുണ്ടോ? ഈ ഭൂമി എന്തെങ്കിലും കൊണ്ടുപോകണ്ടോ? അറ്റ്ലീസ്റ്റ് നമ്മൾ ഈ നമ്മളുടേതെന്ന് പറയുന്ന നമ്മൾ ഏറ്റവും വില പിടിച്ചതെന്ന് നമ്മൾ വിചാരിക്കുന്ന ഈ ശരീരം പോലും നമ്മൾ കൊണ്ടുപോകാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ നമ്മളുടേതല്ലാത്ത ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പരസ്പരം തല്ലൂടാന്ന് പറയുമ്പോൾ എത്ര പൊളിഷ്യസ് ആണെന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നത്തെ സമൂഹത്തിന്റെ വികലമായ മൂല്യങ്ങൾ കാരണം ആത്മീയ നിലവാരത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നത് വളരെ പ്രയാസമായി തീർന്നിരിക്കുന്നു. എല്ലാ പതിതാത്മാക്കളെയും ബന്ധനമുക്തരാക്കാനുള്ള ഉത്കണ്ഠയും പേറി നൈമിഷാരണത്തിലെ ഋഷിമാർ സൂതഗോസ്വാമിയോട് ഇവിടെ പരിഹാരം ആരായുകയാണ്. ഇതെല്ലാം ഇപ്പോഴല്ല, എപ്പോ 5000 കൊല്ലങ്ങൾക്ക് മുൻപ് ഈ ഋഷിമാർ ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കാൻ പോണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് ഇവരെങ്ങനെയെങ്കിലും രക്ഷിക്കണം ഈ കലിയുഗത്തിലെ ആൾക്കാരെ. അതിനെന്തെങ്കിലും ഒരു മാർഗം നമ്മൾ നിർദ്ദേശിക്കണം. എല്ലാവരെയും പറ്റിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു ഈ ഭാഗവത പഠനത്തിലൂടെ അവർക്ക് അത് സഹായകമായിട്ട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് എങ്ങനെ അവരെ കൊണ്ടുവരാം എന്നുള്ള ഉത്കണ്ഠയായിരുന്നു. ഒരു കുട്ടി വഴിതെറ്റി പോകുമ്പോ ലൈറ്റായിട്ട് എന്തെങ്കിലും ചീത്ത കൂട്ടുകെട്ട് എല്ലാം എന്ന് നമ്മൾക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എത്ര നമ്മൾ ടെൻഷൻ എടുക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അതിന് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഏത് മാർഗം വേണമെങ്കിൽ നമ്മൾ എടുക്കും അല്ലെ. സാമ ഭേദ ദണ്ഡ ഏത് വേണമെങ്കിൽ നമ്മൾ എടുക്കും. ആദ്യം നന്നായി പറഞ്ഞു നോക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി എന്താ പറയാ ചീത്ത പറഞ്ഞു നോക്കും, അതും പറ്റിയില്ലെങ്കിൽ നമ്മളൊന്ന് വടിയെടുത്ത് നോക്കും അല്ലെ ചെയ്യാനായിട്ട്. നമ്മൾ എല്ലാ മാർഗങ്ങളും. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് ഈ നൈമിഷാരണത്തിലെ ഋഷിമാരുണ്ടായിരുന്നത്. എങ്ങനെയെങ്കിലും ഈ ജനതയെ വന്നു കഴിഞ്ഞിട്ട് ഭഗവാനിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ഒരിതുകൊണ്ട് ഇങ്ങനെയാണ് കലിയുഗം പോകാൻ പോണത് എന്ന് അറിഞ്ഞിട്ട് എന്നുള്ളതാണ്. അപ്പൊ അതിനുള്ള പരിഹാരമാണ് ഇവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ നാളെ കൃഷ്ണ മാതാജി. അടുത്ത ശ്ലോകം നമുക്ക് നാളെ എടുക്കാം. ഹരേ കൃഷ്ണ. ഈ ശ്ലോകം ഇമ്പോർട്ടന്റ് ആണ്, ബൈഹാർട്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാര് പഠിക്കുക കേട്ടോ.